അപ്പൊ ഞങ്ങൾ അടിപൊളി പാട് തന്നു വന്നക്കണ അടിപൊളിയായിട്ടുണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട് നല്ല കാറ്റുണ്ട് വെള്ളത്തിൽ പോയി വീട്ടിൽ പോവാ മഴ പൊടിയാണ് നമുക്ക് നമുക്കില്ലേ നല്ല പാടാണ് അതിലൊരു പോട്ട് കിട്ടാം ആ പോട്ടിനെ ചള്ളമാണ് പോട്ടിന് അവിടെ നിൽക്കണ അവിടെ ഒരു ചള്ളം കിട്ടാം വെള്ളത്തിൽ പോട്ട് മുങ്ങിപ്പോയിട്ടുണ്ട് അപ്പൊ ഇന്നോട്ട് വയനിട്ടാ എന്നിട്ട് കുഞ്ഞു കൂട്ടിട്ടാ അങ്ങോട്ട് പോണു ചാക്ക് കുഞ്ഞു കൂട്ടുന്നല്ലേ ചക്ക് വേണോന്ന് ആ ലെപ്പിന്റെ കഴിഞ്ഞില്ലേ ഒരു കൊച്ചുണ്ടായിരുന്നു കേട്ടാ അപ്പൊ ഇത് ചെണ്ട കയാക്കില്ലേ അപ്പൊ സഭ പറ്റി